സിംഗിൾ ഡോർ ഫ്രിഡ്ജുകളിൽ നിന്നും ഡബിൾ ഡോർ ഫ്രിഡ്ജുകളിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ myG ഓണം മാസ് ഓണം ഓഫറിലൂടെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മോഡലുകൾ നമുക്ക് പരിചയപ്പെടാം. ലോയിഡിന്റെ ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ ആണിത്. 6 സ്പീഡ് ഇൻവെർട്ടർ കംപ്രസർ, 10 വെന്റ് ടെക്നോളജി ഫോർ യൂണിഫോം കൂളിംഗ്, കൂടാതെ ബാക്ടീരിയാസിൽ നിന്നും രക്ഷിക്കാൻ ബാക്ക് ഷീൽഡ് പ്രൊട്ടക്ഷൻ കൂടി ഈ ഒരു ഫ്രിഡ്ജ് ഓഫർ ചെയ്യുന്നുണ്ട്. 0 ഡൗൺ പേയ്മെന്റ് സ്കീമിലും കാർഡ് ഓഫറിലും നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം. myG ഓണം മാസ് ഓണം ഓഫറിലൂടെ അടുത്തതായി പരിചയപ്പെടുന്നത് കെൽവിൻ എന്ററിന്റെ ഒരു ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ ആണ്. 3 വർഷത്തെ ഫുൾ വാറണ്ടിയും 10 വർഷത്തെ കംപ്രസർ വാറണ്ടിയുമാണ് കമ്പനി ഓഫർ ചെയ്യുന്നത്. 0 ഡൗൺ പേയ്മെന്റ് സ്കീമിലും സെലക്ട് കാർഡ്സിൽ 10% വരെ ക്യാഷ് ബാക്ക് ഓഫറിലും നിങ്ങൾക്ക് ഇത് സ്വന്തമാക്കാം. അടുത്തതായി LGയുടെ സ്മാർട്ട് ഇൻവെർട്ടർ കംപ്രസറോട് കൂടിയ ഡബിൾ ഡോർ റെഫ്രിജറേറ്റർ ആണ്. ഹ്യൂമിഡിറ്റി കൺട്രോൾ ഉള്ള വെജിറ്റബിൾ ബോക്സോട് കൂടിയ ഈ ഒരു മോഡൽ 0 ഡൗൺ പേയ്മെന്റ് സ്കീമിലും സെലക്ട് കാർഡ്സിൽ അപ് ടു 20% വരെ ക്യാഷ് ബാക്ക് ഓഫറിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഓണക്കാലത്ത് ഷോപ്പിംഗിനായി myG സന്ദർശിക്കൂ. myG ഓണം മാസ് ഓണം.